ഗൈസ് നമ്മൾ ഓറന്റെ മുകളിൽ എല്ലാ തരം പ്രാവുകളും കൊക്കുകളും വന്നിട്ട് എല്ലാ പരിപാടികളും തേച്ച് റെഡിയാക്കി വെച്ചിട്ട്. സോ ഇതൊന്ന് കഴുകണം. അപ്പൊ കുറെ കാലത്തിന് ശേഷം സൗണ്ട് കേട്ടപ്പോ ഒരു സന്തോഷം. ഗൈസ് ലെറ്റ്സ് ഗോ. ഭയങ്കര ചൂടാട്ടെ അതിന്റെ ഉള്ളില്. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഗൈസ് അപ്പം ഇന്ന് ഞങ്ങൾ നമ്മുടെ ഓറ എടുത്തിട്ടാണ് പോകുന്നത്. ഓറ മൊത്തം കഴുകി വൃത്തിയാക്കി, മൊത്തമായിട്ടില്ല, അത് വീട് പാർട്ട് മാത്രം ജസ്റ്റ് ഒന്ന് കഴുകി. എന്തോരം പ്രാവുകൾ ഈ ഒരു കാറ് പുറത്ത് എത്തിട്ട് പൂക്കത്തിലെ എല്ലാ പ്രാവുകളും ഇവിടെ എത്തുമ്പം അത് ഷിറ്റ് ചെയ്ത് പോവാണോ എന്ന് എനിക്ക് സംശയം ഇല്ലാതില്ല എന്തോ ഒരു പ്രശ്നമുണ്ട്. സോ എനിവേ ഇന്ന് നമ്മൾ പോകുന്നത് എങ്ങോട്ടാണ് കുഞ്ഞുമോളെ? കുറച്ച് പൂക്കൾ മേടിക്കാം. യെസ്, നമ്മൾ കുറച്ച് പൂക്കളും കാര്യങ്ങളൊക്കെ വേണം. കാരണം നാളാണ് ഓണം. നാളെ നമ്മൾ കുറച്ച് സംഭവങ്ങളൊക്കെ സെറ്റ് ആക്കണം. ഡ്യൂഡിയെ നമ്മൾ മാവേലി ആക്കാൻ പോവാണ്. സോ ഡ്യൂഡിനെ മാവേലി ആക്കണമെങ്കിൽ ഇന്ന് തന്നെ എല്ലാവരും ലൈക്ക് അടിക്കുക ഗൈസ്. അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോക്ക് മാക്സിമം ലൈക്ക് കിട്ടുകയാണ് ഗൈസ്. ഈ വീഡിയോ മാക്സിമം ലൈക്ക് കിട്ടുകയാണ്. നമ്മൾ ഡ്യൂഡിയെ മാവേലിത്തി ആക്കിയിരിക്കും. വീട്ടിലെ പോണവരെ കിട്ടിക്കാതെ ട്രേഡിംഗ് ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തി. ഇതിന്റെ പേര് വെച്ചാൽ ബിനോമ എന്നാണ് ഗൈസ്. കൂടുതൽ പറഞ്ഞത് നമ്മളെ ബിനോമ ആപ്പ് തുറന്നാൽ ഇങ്ങനെയാണ് കാണുക. ഇപ്പൊ എന്റെ റിയൽ അക്കൗണ്ടിലാക്കുന്ന ഏകദേശം 38,000 രൂപ. അതുപോലെ തന്നെ ഡെമോ അക്കൗണ്ട് ഉണ്ട്. ഡെമോയിൽ നിങ്ങൾക്ക് ഇതാക്കണം ജസ്റ്റ് ഇതിന്റെ വാല്യൂസ് പ്രഡിക്ട് ചെയ്ത് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റാത്തത്. ഇപ്പോൾ ഇതാക്കണ ഒരു ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതാക്കണം ഇവിടെ ഓരോന്ന് സെലക്ട് ചെയ്ത് ഇതിന്റെ വാല്യൂ ജസ്റ്റ് പ്രഡിക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ക്യാഷ് ഉണ്ടാക്കി അപ്പ് ഡൗൺ ഉള്ള സംഭവം. നമ്മളിപ്പോൾ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത് 128 രൂപയാണ്. സോ ഞാനിപ്പം ഡെമോയിലല്ല ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഞാനിപ്പോൾ എന്റെ റിയൽ അക്കൗണ്ട് ജസ്റ്റ് കളിച്ച് കാണിച്ചു തരാം. ഇതിപ്പോ ട്രേഡ് നടത്താൻ പോവാണ്. ജസ്റ്റ് ഡൗൺ ക്ലിക്ക് ചെയ്ത് ഞാൻ പറഞ്ഞെന്താ വെച്ചാൽ താഴോട്ട് പോകുന്ന കേട്ടോ, മാപ്പ് താഴോട്ട് പോകുന്നതാണ് പ്രഡിക്ട് ചെയ്ത്. അയ്യോ എന്ത് സംഭവിക്കാം? ഇങ്ങ കണ്ട 128 രൂപ ക്രെഡിറ്റ് ആയി കഴിച്ചു. അത് പൊളിച്ച് കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ ഡെപ്പോസിറ്റ് ഇതാക്കണം. മേക്ക് ഡെപ്പോസിറ്റ് എടുക്കുക. ഇപ്പൊ UPI എല്ലാ സംഭവങ്ങളും നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാം. എനിവേ അങ്ങനെയാണ് നമ്മൾ ട്രേഡ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് അറിയെങ്കിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്ത് കളിച്ചാൽ മതി, അല്ലെങ്കിൽ ക്യാഷ് മൊത്തം പോകും, പണി കിട്ടും. അതുകൊണ്ട് തന്നെ ട്രേഡിംഗ് അറിയുന്നവർ മാത്രമേ ട്രൈ ചെയ്യുക, അല്ലാത്തൊരു ഡെമോ അക്കൗണ്ടിൽ മാത്രം ട്രൈ ചെയ്യുക. ഓക്കെ, സോ ലിങ്ക് താഴത്തുണ്ട്, കയറി വെക്കും. നമ്മൾ ജസ്റ്റ് പൂവൊക്കെ മേടിച്ച് വെക്കണം കേട്ടോ. ചിലപ്പോ നാളെ കിട്ടില്ലെങ്കിൽ പണി കിട്ടും. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ മേടിച്ച് വെക്കുകയാണ്. പിന്നെ നമ്മൾ മെയിൻ ആയിട്ട് പോകുന്ന ഫോഗ്, കളർഫുൾ ആയിട്ടുള്ള സംഭവം നമ്മൾ ഒന്നുകൂടി മേടിക്കുകയാണ്. എനിക്കൊരു പ്ലാൻ ഉണ്ട്. നമ്മളുടെ മറ്റേ RC കാർമ വെച്ചിട്ട് നിങ്ങൾക്കാരുടെ ഇക്കൊക്കെ എന്ത് കിട്ടിയാലും RC കാർമ വെച്ചാലേ ഒരു ഉറക്കം കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ RC കാറും ആ കളർഫുൾ ഫോഗും ആയിട്ടുള്ള ഒരു സംഭവം നമ്മൾ ഇന്ന് സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇന്ന് എവിടെയൊക്കെ പോകുന്നത്? ഇന്നലെ മേടിച്ച് പോകണം. പിന്നെ നമുക്ക് പൂക്കളും വാങ്ങണം. അതെ, പൂക്കളും മേടിക്കും. എല്ലാ പൂക്കളും മേടിക്കണം, കളർഫുൾ ആയിട്ടുള്ള പൂക്കൾ. ഇക്ക എവിടെ പൂവെന്ന് വല്ല ഇതുണ്ടോ? അപ്പൊ എങ്ങനെ പൂവ് ഇവിടെ ഒന്നും കാണുന്നില്ല. അവിടെ പിന്നെ പൂക്കളത്തിന്റെ ഡിസൈൻ ഒക്കെ ഇമ്മി ഞാനായിട്ട് സെറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ നിങ്ങൾക്ക് അറിയാം, ഒരു കുട്ടി ഇങ്ങനെ ഇരുന്നിട്ട് ആ ഇരുന്നതിന്റെ ഒരു ആ സ്കേർട്ട് അങ്ങനെ ഒരു ഇതായിരുന്നു, ഡ്രസ്സിന്റെ ആയിരുന്നു. ആ ഭയങ്കര വയറിലായി, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. ഇക്കനെ അടുപ്പിക്കുന്നില്ല. കാരണം ഇക്ക അടുപ്പിച്ചാൽ ഫുള്ളാണ് മിക്ക സ്വന്തമായിട്ട് ഡിസൈൻ ഉണ്ടാക്കും. ഡ്യൂഡിനെ കൊണ്ട് സാരി ഉടുപ്പിക്കുന്നാല് സാരി എടുക്കണോ? കേരള സാരി അങ്ങനല്ലേ? മറ്റേ വൈറ്റ് അതിലിങ്ങനെ കസവ് എന്താ പറയാ, അങ്ങനെ എന്തോ. അല്ല, നീ മുണ്ടെടുക്കുന്നില്ലേ? വന്നില്ലേ? വെടിയില്ലിട്ട് ഒരു പൂ പോലും ഒന്ന് എന്താ ഓണാണെന്ന് തോന്നുന്നു പോലും ഇല്ലല്ലേ? ശരിക്കും കുറച്ചെങ്കിലും പൂവൊക്കെ വെക്ക, അങ്ങനെ ഒന്നും ഇല്ല. പക്ഷെ നമ്മള് വിചാരിച്ച സ്ഥലത്ത് അവിടെ ഉണ്ട്. അവിടെ ഒരു വലിയ ഷോപ്പ് ആക്കിയിട്ട് എല്ലാ ടൈപ്പ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഷോപ്പുണ്ട്. പിന്നെ അപ്പുറം സൈഡും ഉണ്ടല്ലേ? നിങ്ങളങ്ങനെ ഈ ഭാഗത്താണ് തോന്നുന്നു പൂവ് വെക്കുന്നത്. അതെ, അതാണ് വേറെ എവിടെ ഇവിടെ നിന്ന് കാണാത്ത. അവിടെ പോലീസൊക്കെ പൂവ് മേടിക്കണ്ട് തോന്നുന്നു. അവിടെ പോലീസ് പിടിച്ചതാലേ. ആ ശരി എന്തോ ഇവിടുന്ന് മേടിക്കാം നമ്മക്കില്ലേ? ഇവിടെ ഒരുപാടുണ്ട്. ഇവിടെ ശരിയാവില്ല, മുമ്പോട്ടേ നിർത്തി നമ്മൾ നടക്കേണ്ടി വരും. ഇവിടെ നിർത്തിയാലും ഓട്ടോക്കാർ സമ്മതിക്കൂല. ഡ്യൂഡി മുമ്പിൽ നടക്കുന്നുണ്ട്. കുഞ്ഞോ സേ ഹായ്. ഞാൻ പോകാനാവൂല ഗൈസ്. ഓക്കെ, ഒരു സൈഡ് മൊത്തം എല്ലാ വണ്ടികളും ഇങ്ങനെ നിരത്തി പാർക്ക് ചെയ്തിട്ടുണ്ട്. കൂപ്പർ എടുത്താ തീർന്നു. നിർത്തി പോലീസ് സ്മോക്ക്. അത് മാത്രല്ല, അത് അങ്ങനെ പാർക്ക് ചെയ്ത് പോകാൻ തോന്നൂല. സാറല്ല പോ. അപ്പൊ നമ്മളിവിടെ ഷോപ്പിലെത്തി. ഇവിടെ ഓറഞ്ച് ഉണ്ട്, റോസ് ഉണ്ട്, എല്ലാ കളറും ഉണ്ടല്ലോ അല്ലേ? ഏതാ വാങ്ങ? മഞ്ഞ്. വാങ്ങി പറഞ്ഞു. പിന്നെ നല്ല വില ഉണ്ടല്ലേ? ഓക്കെ ഗൈസ്, അതിന് 350 രൂപയാണ് കിലോന്. മഞ്ഞയും വാങ്ങണം, ചോപ്പും വാങ്ങണം. ചെട്ടി എന്തായാലും നിർബന്ധം, എന്നാൽ മാത്രമേ പരിപാടി നടക്കുള്ളൂ. പിന്നെ നല്ല റോസസ് ഉണ്ട് ഗൈസ്, നല്ല അടിപൊളി റോസസ് ആണ്. റോസിനെന്താ വില?
റോസ് ഒരു 500 മതിയാവും. 500 മതിയാവും. 1 കിലോന് എത്ര? 600. ഓ മൈ ഗോഡ്. നമ്മളിതാ ഇതൊരു കിലോനോട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു കിലോന് ഇതിന് 700 രൂപ ആണ്. 700 രൂപ കിലോന് 700. ഗൈസ് പിന്നെ ഇതാക്കണ ഇത് ഞങ്ങളൊരു 500 കൂടി വാങ്ങുന്നുണ്ട്. ഇതിന് ഏകദേശം കിലോന് 500 അല്ലേ ഗൈസ്. ആക്കണ അതിന് 800 രൂപ കേട്ടോ. അതിന് 800 ആണ്. തീരെ വില ഇല്ലാന്ന് തോന്നില്ല ഞങ്ങളെ. അടിപൊളി വിലയാണ്. ഞങ്ങളിത് അതൊരു 200 കൂടി വാങ്ങുന്നുണ്ട് കേട്ടോ. റോസിന്റെ പകരം നല്ലൊരു കളർ അത് അടിപൊളി ഗൈസ്. പിന്നെ ഇതാക്കണ ഇവിടെ വയലറ്റ് ഉണ്ട്. ഇതൊരു 200 എടുക്കാം അല്ലേ. ഇതൊരു 200 എടുക്കാം. അത് മതി, സെറ്റാക്കാം. ഇമ്മൊരു സാധനം ഇല്ലേ? ഓക്കെ ഓക്കെ ഏട്ടാ ഇതൊരു 200 എടുത്തോ. 200 യെസ്. അടിപൊളിയാവും അല്ലേ. ഇപ്പം എല്ലാ കളർ ഇപ്പം ഇവിടുത്തെ ഒരു ഇതെല്ലാം ഷോപ്പത്തെ ഒരു ഇതെല്ലാം പൂവ്. ആ ശരിയല്ലേ, ഒരു ഇതെല്ലാം പൂ വാങ്ങിയില്ലേ. ഓക്കെ സെറ്റ്. നമുക്ക് കൂടുതൽ വേണ്ട ചെട്ടിയാണ്. കാരണം വെച്ചാൽ നമുക്ക് ആ ഫില്ല് ചെയ്യാനൊക്കെ എപ്പോഴും ചെട്ടിയാണ് കുറച്ചുകൂടി നന്നാവും. അതെ അതെ അത് വാങ്ങി 200 രൂപക്ക് അതോടെ ആയ സെറ്റായി. കുഴപ്പമില്ല. ഇതൊക്കെ നമ്മൾ വാങ്ങിയതാട്ടോ. ഇതൊക്കെ നമ്മൾ വാങ്ങി. ടോട്ടൽ എത്രയായി നോക്കാം. ഗജപ്പതാക്കണ പൂക്കളൊക്കെ വാങ്ങി. അതിന് മുന്നേ നമ്മളെ പോലീസ് ചെറുതായിട്ടൊന്ന് പൊക്കിന്ന് വിചാരിച്ചതല്ലേ. സീനായിരുന്നു. ഞാൻ വിചാരിച്ച ക്യാഷ് ഇല്ല, പേടിഎം ആണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ എന്തോ ആണെന്ന് വിചാരിച്ച്. പക്ഷെ കുഴപ്പമില്ല. അതെ ഞങ്ങള് എന്താ പറയാ പൂവിന്റെ ഷോപ്പിൽ നിൽക്കുമ്പോ കൊറേ നേരം പോലീസ് ജീപ്പില്ലേ ബാക്കിൽ വന്നങ്ങ് നിർത്തിയിട്ടോ. അല്ല ഡ്യൂഡി വിചാരിച്ചു ഡ്യൂഡിനെ പൊക്കാനായിരിക്കും. കാരണം ഡ്യൂഡി ഇല്ലീഗലായിട്ട് പൂ വാങ്ങാൻ വന്നു. പൂക്കളുടെ മോഡിഫിക്കാൻ പൂക്കളത്തിൽ കുഞ്ഞോളൂ അവര് നമ്മളെ എന്താ പറയാ വീഡിയോസ് ഒക്കെ കാണുന്നവരായിരുന്നു. നമ്മളെ കണ്ടപ്പം വിളിച്ചായിരുന്നു. സോ ഒരുപാട് സന്തോഷം. ഭയങ്കര കമ്പിയായിരുന്നു. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ മറന്നു കേസ്. വേറെ ആരെയാണ് സെൽഫി അല്ല ഞാൻ 1-2 ക്ലിക്ക് ചെയ്തത്. കാരണം അത് റോട്ടുമ്പോ തന്നെയാണ് ഇനി നമ്മളൊരു ട്രാഫിക് ആക്കേണ്ടത്. അതാ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. ജസ്റ്റ് ഫോണിൽ 2 ഫോട്ടോ മാത്രം. അത് മാത്രമല്ല നമ്മള് സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന സാറിന് ഫോട്ടോ എടുക്കാനും കഴിഞ്ഞില്ല. അപ്പുറത്തേക്കായി പോയി. കുഴപ്പമില്ല, പിന്നെ എപ്പോഴെങ്കിലും കാണാം. പോലീസുകാരോട് ഹാപ്പി വിഷു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോന്റെ കുറെ കാര്യങ്ങൾ തലയിലുണ്ട്. ഞാൻ അതൊക്കെ ഇങ്ങനെ അങ്ങനെ ഇൻഡിപെൻഡൻസ് ഡേ, റിപ്പബ്ലിക് ഡേ ആക്കൂ, വിഷു ഓണാക്കൂ, ക്രിസ്മസ് വേറെ ദിവസം ആക്കൂ. ഇതെന്തൊക്കെ ഇങ്ങനെ കുഞ്ഞുമോളെ ചെറിയ ചെറിയ തെറ്റുകൾ ആർക്കും ഓണത്തിന് വേണ്ടി നമ്മള് പൂ മേടിച്ച് എന്നിട്ട് വിഷു പറയുന്ന ഒരാളെ ഞാൻ പൂ വാങ്ങിയാല് ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കും. ഇങ്ങനൊന്നും മറക്കല്ലേ. ഇനി മറക്കൂല ഗൈസ്. അപ്പൊ ഇതാക്കണ നമ്മള് സ്മോക്കിന്റെ ഇതെത്തി. ഏതൊക്കെ കളർ ഉണ്ടായില്ലേ? എല്ലാ കളറും ഉണ്ടല്ലേ. ഓക്കെ അത് മതി. നമുക്ക് അങ്ങനെ ഫോഗ് കിട്ടി. ഇനി ഒരു കളി കളിക്കാൻ പോവല്ലേക്ക. നമ്മളെ ഫോഗും പിന്നെ നമ്മളെ RC കാറും ഇത് കിടക്കും. ഞാൻ സാർമാരെ കൂടെ ഫോട്ടോ എടുത്ത് നോക്കിയായിരുന്നു. ഒരു സാറിന്റെ ഫോട്ടോ മാത്രം കിട്ടിയില്ല. അത് ലെഫ്റ്റ് സൈഡിലായതുകൊണ്ട് ആ ഒരു ഫോട്ടോ കിട്ടിയില്ല. പിന്നെ ഞാൻ എന്താ നോക്കിയാൽ എന്റെ ഫൈൻ കൊടുക്കാൻ പോലും പൈസ ഇല്ല. പൂ വാങ്ങാൻ പോയപ്പോ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു അത് കണ്ട് പിടിച്ച് ഫൈൻ അടിക്കാൻ വേണ്ടി വിളിച്ചതായിരിക്കുന്നു. അപ്പൊ സംഭവമല്ല. അപ്പൊ ഞാൻ ആലോചിക്കണം എന്താ വെച്ചാല് എന്റെ കയ്യിൽ ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ. ഇത് വെച്ചിട്ട് ഞാൻ സാറിന് നമ്പർ വാങ്ങി അതിലേക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കേണ്ടി വരുമെന്ന് വരെ ഞാൻ ആലോചിച്ചു. പക്ഷെ കുഴപ്പമില്ല. ഇങ്ങനെ നല്ല കാര്യത്തിനായിരുന്നു. നമ്മളെ വീഡിയോസ് കാണുന്നവരായിരുന്നു. അവർ നമ്മൾ അറിയാൻ വേണ്ടി വിളിച്ചതാണ്. അല്ല വേറെ ഇഷ്യൂ ഒന്നും ആയിരുന്നില്ല. പക്ഷെ 2 സാർമാരെ ഫോട്ടോ മാത്രം ഇട്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് വീഡിയോയുടെ തമ്പരിൽ ഡ്യൂഡിയെ പൂ വാങ്ങാൻ പോയ ഡ്യൂഡിയെ പോലീസ് പിടിച്ചു. നമ്മളെ മിനി കൂപ്പർ. ഒരുപാട് പേര് ചോദിക്കാൻ നമ്മളെ വീട് കാണിക്കണം വീഡിയോ. പല വീഡിയോയിലും വീട് കാണിക്കാറുണ്ട്. ഞങ്ങൾ അധികം വീഡിയോസിലും വീട് കാണിക്കാറുണ്ട്. ഓക്കെ, സോ ഇതാണ് ചെറിയ വീട്. പുതിയ വീടാണോ? ഓ ശരി പുതിയ വീട് വരും. കൈ പൊക്കെ ഞാൻ പോലീസാ. കൈ പൊക്കിക്കോ. ഇങ്ങോട്ട് തിരിഞ്ഞു പൊക്കെ. പോലീസ് എന്താണ്? ഞാൻ ഇന്നലെ പറഞ്ഞപ്പോ എന്തേനി
ഇന്നലെ രാത്രി ഇപ്പോൾ എന്റെ അടുത്ത് കുറെ ഡയറി അടിച്ചിരുന്നു. ഇതാണ് നമ്മളുടെ വണ്ടി. ഇതിന്റെ മുകളിലാണ് നമ്മൾ സ്മോക്ക് ഒക്കെ വെക്കുന്നത്. സോ ഇന്ന് ടൈം ഉണ്ടോ അറിയില്ല, നോക്കാം. ഇതിപ്പോ ഇനി അത് ചെയ്യാൻ മാത്രമുള്ള സമയമില്ല, കാരണം അത് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇനി നാളെ ഞാൻ അതിന്റെ വീഡിയോ ഇടുന്നുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് നാളെ ചെറിയ, അതുകൊണ്ട് അത് വെച്ചിട്ട് നമുക്ക് അതിലിങ്ങനെ ഓട്ടി കളിക്കണം മൊത്തം. അതിന്റെ ബാക്കിൽ 4 ബാക്കിൽ 4 സ്മോക്ക് എടുത്ത് നമുക്ക് അതിൽ വെക്കണം. 5 ഉണ്ട് തോന്നുന്നു. സോ എന്നിട്ട് നമുക്ക് ഇങ്ങനെ പോക്കണം. നല്ല വൈബായിരിക്കും കാണാൻ. സോ എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ 5 മണിക്കാണ്. ഓക്കെ.